ഹായ് ഫ്രണ്ട്സ്, SM ഫാമേഴ്സിൻ്റെ ഈ ആഴ്ചത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ആഴ്ച കവർ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ആഫ്രിക്കൻ ഗ്രേ കുഞ്ഞുങ്ങളെല്ലാം ഹാൻഡ് ഫീഡിങ്ങിന് എടുക്കുന്നതാണ്. അതേപോലെ നമ്മുടെ പുതിയ കുഞ്ഞതിഥികളും കൂടി വന്നിട്ടുണ്ട്. അവരെയും കൂടി നമുക്ക് പരിചയപ്പെടാം. നമ്മളുടെ കോക്കോട്ടയിൽ പ്രാവശ്യം മുട്ടയിട്ടിട്ടുണ്ട്. നമുക്ക് അവരെയും കൂടി ഒന്ന് നോക്കിയേക്കാം. രണ്ട് കുഞ്ഞുങ്ങൾ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ ഇതാണ് അതിൻ്റെ മെയില്, വൈറ്റ് ഫേസ്. അധികം ഡിസ്റ്റർബ് ചെയ്യണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ അധികം നീട്ടിക്കണ്ട, വേഗം തന്നെ ഹാൻഡ് ഫീഡിങ്ങിന് എടുക്കാം ആഫ്രിക്കൻ ഗ്രേന. നമ്മൾ ഏതേലും എടുക്കണ ബാസ്കറ്റ് പ്രാവശ്യം എടുക്കുന്നില്ല. ഇത്തിരി കൂടി ഇംപ്രവൈസ് ചെയ്തിട്ട് നമ്മുടെ ഇരിക്കുന്ന സ്റ്റൂളിൽ തന്നെ കുഞ്ഞുങ്ങളിടാന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്തായാലും നോക്കാം. ഈ വാതിലടച്ചോട്ടെ. പാരൻസ് എന്തായാലും നല്ല അടിപൊളിയായിട്ട് കുഞ്ഞുങ്ങളെ നോക്കിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നമ്മളെ കണ്ടപ്പോൾ തന്നെ ചാടി പുറത്തേക്ക് രണ്ടെണ്ണം അകത്തേക്ക് അടി കയറി. കുഞ്ഞുങ്ങളൊക്കെ കണ്ണോർന്നിട്ടുണ്ട്. ഇത് ഈ അകത്തേക്ക് കയറണേക്കാട്ട് മുമ്പായിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരുന്നു. എടുക്കാൻ ഒരു തുണി വേണ്ടി വരുമല്ലോ. നോക്കട്ടെ, നല്ല കൊത്തു വരാൻ ചാൻസ് ഉണ്ട്. അയ്യോ, കൈവിട്ടൊരു കടി പിടിക്കാൻ പോയി. ഇപ്പം എങ്ങനെ എടുക്കും ഇതിന്? ആ തുണിയൊന്നും തുണി അങ്ങനെ വെച്ചിട്ട് ആ ഗ്യാപ്പിൽ അമ്മോ നല്ല ആരോഗ്യമുള്ള കുഞ്ഞാണ്. ഒരെണ്ണത്തിനെ കിട്ടി. ഇത്തിരി പാട് വിടുമെന്നാണ്. രണ്ടാമത്തെ കുഞ്ഞിനെ കിട്ടി. വേഗം തന്നെ ഇങ്ങനത്തെ കുഞ്ഞിനെ എടുക്കാം. ഓ ദൈവമേ, എൻ്റെ അച്ഛനും കണ്ടു. ഇനി ഇവിടെ അധികം നേരം നിൽക്കണ്ട, നമുക്ക് വേഗം ഓടാം. നമുക്കൊട്ടും ഇഷ്ടമായിട്ടില്ല. വേറെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. എൻ്റെ ദൈവം, കുറച്ച് ദിവസം മുന്നേ എടുക്കേണ്ടതായിരുന്നു. നമുക്കെന്തായാലും ഇതാണ് കുഞ്ഞുങ്ങൾ. മൂന്നും നല്ല ആരോഗ്യത്തോടെയാണ് ഇരിക്കണം. കണ്ണൊക്കെ തുറന്ന് ഓൾറെഡി
റിങ്ങിടാൻ കുഴപ്പമുണ്ടാവുമെന്ന് അറിയില്ല, അത് നോക്കാം. വാ വാ വാ, നീ എന്തിനിരിക്കണം? നീ ഇവിടെ ഇരുന്ന് ഇനി കടി കൊള്ളാൻ വേണ്ടിയിട്ടാണ്. വാ വാ, കം കം കം. ആ കം കം. അങ്ങോട്ട് വിളിക്കാട്ടോ, അങ്ങോട്ട് വിളിക്കും. വാ വാ വാ, അവൻ്റെ കുട്ടി വേഗം വാ. നമുക്ക് അടുത്ത കുട്ടീനും കൂടി എടുക്കാം. അടുത്ത ഗ്രേനും കൂടി നമുക്ക് കുടിക്കാം. ഇന്ന് നല്ല ആരോഗ്യമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അച്ഛനമ്മ ഭയങ്കര കലിപ്പാണ്. ഇപ്പോൾ അതിനേരം നമ്മ നമുക്ക് എന്തായാലും വേഗം ഹാൻഡ് ഫീഡിങ് കൊടുക്കാൻ വേണ്ടി എടുക്കാം. നിങ്ങളെല്ലാം നല്ല ആരോഗ്യമായിട്ട് തന്നെയാണ് ഇരിക്കണം. നമുക്ക് എന്തായാലും ഇത് റൂമിലേക്ക് മാറ്റാം. ഇവരൊക്കെ റിങ്ങിടിക്കാനുള്ള ടൈമായിട്ടുണ്ട്. കണ്ണൊക്കെ തുറന്നു കഴിഞ്ഞ് വയറിൽ തീറ്റ ഇത്തിരി കുറവാണ്. എന്തായാലും ഹാൻഡ് ഫീഡിങ് ചെയ്യിക്കാം നമുക്ക്. അവൻ്റെ ചുണ്ടിൽ നമ്മൾ മേൽചുണ്ടിൽ ഇതേപോലെ കണ്ട റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് പയ്യെ വരച്ചാൽ ഇതാണ് ഇതിൻ്റെ തള്ളയൊക്കെ വന്നിട്ട് ചെയ്യുന്നത്. അതിൻ്റെ മേൽചുണ്ടിലൊരു ബൾബ് പോലെ ഇങ്ങനെ ചാടിയൊക്കെ ഉണ്ടാവും. അവിടെ ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ
അതുങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ പോകണമെന്നുള്ളൊരു സൂചന കിട്ടണം. അതാണ് ആ കരഞ്ഞത്. അല്ല, ഹാൻഡ് ഫീഡിങ്ങിൻ്റെ ഒരു തിക്നെസ് എന്ന് പറഞ്ഞാൽ കൂടുതൽ വെള്ളമല്ല, എന്നാൽ തീരെ കട്ടിയല്ല. 2 സ്പൂണാണ് ഇടണമെങ്കിൽ അതിൻ്റെ ഡബിള് വെള്ളം ഒഴിച്ചാൽ മതി. നമുക്കെന്തായാലും കുഞ്ഞുങ്ങൾക്ക് ആദ്യം കൊടുക്കാം. ഇതേപോലെ കരയണമെങ്കിൽ പല ആൾക്കാരും ഡൗട്ട് ചോദിക്കാറുണ്ട്, തീറ്റ എടുക്കുന്നില്ലല്ലോ. തീറ്റ എടുക്കാത്തതിൻ്റെ മെയിൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവുന്നില്ല നമ്മൾ തീറ്റയാണ് കൊടുക്കണതെന്ന്. അതുങ്ങളെന്തോ പേടിപ്പിക്കാനാണെന്ന് വിചാരിച്ചിട്ടാണ് അതുങ്ങൾ തീറ്റ എടുക്കാതിരിക്കുന്നത്. എന്ന് വെച്ചാൽ പാരൻസാണ് അതിന് കൊടുത്തുകൊണ്ടിരുന്നത്. കണ്ണ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ അതുങ്ങൾക്ക് ഏകദേശം തിരിച്ചറിവാകും. എന്നാലും പാരൻസ് കൊടുക്കണ പോലെ നമ്മൾ അതിൻ്റെ ചുണ്ടിൽ പയ്യൊന്ന് തടവിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു ഫുഡ് എടുത്തോളൂ. വേണ്ട ആഹാരം ചോദിക്കുന്നു നമ്മളോട്. ഇതിൻ്റെ വയറ് നോക്കിയാൽ അറിയാൻ പറ്റും നല്ലപോലെ ആഹാരം എടുത്തിട്ടുണ്ട്. കൂടുതൽ ഒച്ചുണ്ടാക്കുന്ന പോലെ തന്നെ എടുക്കാം. ഇവരാണ് ഇവിടുത്തെ പ്രശ്നക്കാരൻ. ഈ പ്രശ്നക്കാരനാണെങ്കിലും ഫുഡൊക്കെ നല്ലോണം കഴിച്ചിട്ടുണ്ട്. ഈ ഹാൻഡ് ഫീഡിങ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരുപാട് ക്ഷമയോടുകൂടി കൊടുക്കേണ്ട ഒരു സംഭവമാണ്. നമ്മൾ ധൃതി പിടിച്ച് ടെൻഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ശരസേക്ക് കയറി പോകും. അപ്പോൾ എന്തായാലും ഈ ആഴ്ചത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് പയ്യെ ഹാൻഡ് ഫീഡിങ് കൊടുക്കാൻ പറ്റുള്ളൂ, ഇപ്പോൾ എടുത്തോളന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്തിരി സമയമെടുത്ത് പയ്യെ ഹാൻഡ് ഫീഡിങ്ങിനെ കൊടുത്ത് ശീലിപ്പിക്കുക. അടുത്ത ആഴ്ചകളിൽ നമുക്ക് പ്രോഗ്രസ് എങ്ങനെയാണെന്നൊക്കെ നോക്കാം. അത്യാവശ്യം വെയിറ്റൊക്കെ ഇൻക്രീസ് ആയിട്ടുണ്ടാവും. പിന്നെ അതേപോലെ പേടിയും ദേഷ്യമൊക്കെ മാറിയിട്ടുണ്ടാവും.
ഈ ആഴ്ചത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ബൈ.